ഹായ് വെൽക്കം ബാക്ക് ടു ക്യൂട്ടി കിച്ചൺ. ഞാൻ ബാവക്കുട്ടി. അപ്പോൾ ഞാൻ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്കും ചെയ്യണം. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ മഴക്കാലത്ത് കുറച്ച് കുറയ്ക്കാൻ പലഹാരങ്ങളുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും. അപ്പോൾ നമ്മൾ ചീനിയുപ്പേരിയും ചക്കയുപ്പേരിയും ഏത്തക്ക ഉപ്പേരിയൊക്കെ ബേക്കറിയിൽ പോയല്ലേ വാങ്ങിക്കുന്നത്. ഈ ഉപ്പേരികളൊക്കെ വീട്ടിൽ എത്ര പെട്ടെന്ന് ഉണ്ടാക്കാമെന്നറിയാമോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനത്തെ കുറച്ച് പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ.
അപ്പോൾ കണ്ടല്ലോ കൂട്ടുകാരെ, എന്ത് എളുപ്പത്തിൽ ഈ പലഹാരം എല്ലാം ഉണ്ടാക്കിയെന്ന്. അപ്പോൾ നമ്മൾ ഈ പലഹാരം എല്ലാം ഉണ്ടാക്കി ഒരു എയർ ടൈറ്റ് ജാറിൽ അടച്ചു വെച്ചാൽ മാസങ്ങളോളം അതിൻ്റെ ക്രിസ്മസ് നഷ്ടപ്പെടാതെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത തവണ ബേക്കറിയിൽ പോയി വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയി കുട്ടി കിച്ചണിൽ.